എവറിവൺ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തേതൊരു എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആണ്. എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ഞങ്ങൾ ഇതുവരെ അങ്ങനെ കൂടുതൽ ആർഭാടായിട്ടൊന്നല്ല കേട്ടോ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുക, പരസ്പരം വിഷ് ചെയ്യുക, അതുപോലെ തന്നെ പഴയ ഫോട്ടോസൊക്കെ അതുപോലെ ഇങ്ങനെ നോക്കും. അതൊക്കെയാണ് നമ്മളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ഞാനൊരു ഈസി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് കാണട്ടാ. ഇത് നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ സ്നാക്കൊന്നല്ല കേട്ടോ, ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. കേട്ടപ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നി, അപ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയ്ക്ക് വീഡിയോ എടുത്ത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചതാണ്. എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ആക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു സവാളയും രണ്ട് പച്ചമുളകും പിന്നെ ഒരു മൂന്നാലല്ലി കറി ലീഫും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു സ്നാക്കിലേക്ക് നമുക്കിങ്ങനെ കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടാ. നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കുറച്ച് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഇതാ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു, ഞങ്ങളിവിടെ രണ്ട് പേരല്ലേ ഉള്ളൂ, നിങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ അത് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ആവശ്യമുള്ള ആ ഒരു തിക്കിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ട ഒന്നുമില്ലാതെ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ ലൂസ് ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കറി ലീഫും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ സവാള ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കില്ലേ, അതൊഴിവാക്കാൻ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം തന്നെ ഒന്ന് കൈ വെച്ചിട്ട് തിരുമ്മി കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യാൻ മറന്നുപോയിട്ടാ. കുഴപ്പമില്ല, ഞാനും ഈ മാവിലിട്ടിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കൈ എരിയാൻ നല്ല ചാൻസ്, നീറ്റിലൊക്കെ വരാൻ നല്ലോണം ചാൻസ് ഉണ്ട്. കാരണം അതിൽ നമ്മൾ പച്ചമുളക് ഇട്ടതല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ശ്രദ്ധിക്കട്ടോ. ഞാനിതിപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അധികം നേരം ഇങ്ങനെ വെക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. നമ്മളുടെ സവാളയിൽ നിന്ന് വെള്ളം വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ മാവ് ഒരുപാട് ലൂസായി പോകുമല്ലേ. ഇനിയിപ്പോൾ അത് നേരെ നമ്മളുടെ നല്ല തിളച്ച എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കൈ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടാ. ഇനി അതല്ല, ഇങ്ങനെ കൈ പൊള്ളിപ്പോവോ എണ്ണ തെറിക്കുകയോ അങ്ങനെയെല്ലാം പേടിയുണ്ടെങ്കിൽ ഇതുപോലെ ഇതാ ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടാ. അധികം ടൈമൊന്നും വേണ്ട, സാധാരണ നമ്മളെ പക്കവേടൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയും സമയം മതി കേട്ടാ ഇതാവാൻ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാട്ടാ ഇത് ഫ്രൈ ആക്കിയെടുക്കുന്നത്. അധികം ടൈമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് തന്നെ ആവും. പിന്നെ ഒന്നൊരു ബ്രൗൺ കളറൊക്കെ ആവുന്നവരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് വെയിറ്റ് ആക്കലാണ്. മുട്ട ചേർത്തുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഒട്ടി പിടിക്കുകയും കട്ട പിടിക്കുകയും അങ്ങനെയൊന്നുമില്ല. എണ്ണയിലിട്ട പാട് തന്നെ അതിങ്ങ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂട്ടാ. പിന്നെ ഇതാ ഈ ഒരു കളറായ പിന്നെ നമ്മളധികം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കാൻ നിൽക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ഈസി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പോ ചില്ലി സോസ്,
പിന്നെ തട്ടുകടയിലെല്ലാം ഇങ്ങനെ പൊരികടികളൊക്കെ വെക്കുന്ന കടയിലെല്ലാം കിട്ടില്ലേ ഒരു ചമ്മന്തി, അങ്ങനത്തെ ചമ്മന്തിയൊക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അപ്പോൾ താങ്ക്സ് ടു മുഹസിന, ആളാണ് കേട്ടോ എനിക്ക് ഇതുണ്ടാക്കുന്നത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആൾക്കൊരു സ്പെഷ്യൽ താങ്ക്സ് തന്നെ കൊടുക്കാം. പിന്നെ ഇത് കമൻറ്റ് ബോക്സിൽ എന്തായാലും ആൾ വരും, അപ്പോൾ ഞാൻ പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ കോമൻസിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ നമ്മുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കാക്കുവിൻ്റെ ഗിഫ്റ്റാണ് ശരിക്കും, അതിലുള്ളത് റിംഗ് ആണ് കേട്ടോ. കാക്കുവിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ സിൽവർ റിംഗ് എല്ലാം യൂസ് ചെയ്യുന്നത്. ആൾക്ക് വൈറ്റ്, റെഡ് ആ സ്റ്റോണിലെല്ലാം ഉണ്ട്. അപ്പോൾ കുറേ ആയി പറയുന്നുണ്ടായിരുന്നു ബ്ലാക്ക് സ്റ്റോണിലുള്ള റിംഗ് എടുക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം റിംഗ് എടുക്കാനായിട്ട് പോയി ബഹ്റൈൻ മോൾ കട്ട പോയത്. അതിപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആയിക്കണ്. അങ്ങനെ കാക്കുവിന് ഇഷ്ടമാവുന്നതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല, എനിക്കിഷ്ടാവുന്നത് കാക്കുവിന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കുറേ നോക്കി, അങ്ങനെ രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയം ഞാനിങ്ങനെ ഗേൾസ് എല്ലാം യൂസ് ആക്കുന്ന പോലത്തെ റിങ് കണ്ട് അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കൈമട്ട് നോക്കിയതാണ്. അപ്പോൾ എന്നോട് ഒരുപാട് നിർബന്ധിച്ചാൽ എടുക്കാൻ, കാക്കുവിന് നല്ല ഇഷ്ടമായി. അപ്പോൾ എന്നോട് അത് നീ എടുത്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വേണ്ടെന്നെല്ലാം പറഞ്ഞു. കാരണം ഞാനങ്ങനെ റിങ്ങൊന്നും യൂസ് ചെയ്യലില്ല കേട്ടോ, ഗോൾഡ് റിംഗ് ആയാലും അങ്ങനെ ഒന്നും യൂസ് ചെയ്യലില്ല, എത്ര സിമ്പിളാണെങ്കിലും യൂസ് ചെയ്യലില്ല. പിന്നെ കാക്കു പറഞ്ഞ് ഇത് എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് എടുക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ എടുത്ത് അങ്ങനെ എടുത്തതാണ് ഈ റിങ്ങ്. പിന്നെ ഈ കാക്കുവിനുള്ള റിങ്ങ് കഴിഞ്ഞ ആഴ്ചയാണ് എടുത്തത് കേട്ടോ. അത് നമ്മളുടെ മനാമ ഗോൾഡ് സിറ്റി എന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ഗിഫ്റ്റ് അങ്ങനെയായി. എനിക്ക് നല്ല അടിപൊളി റിങ്ങൊക്കെ മേടിച്ചതല്ലേ, അപ്പം ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു കേക്ക് കേട്ടോ. ശരിക്കും കേക്കൊക്കെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ കോമഡി ആയിരിക്കും. ഒരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്, കോമഡി തന്നെയാണ്. പക്ഷേ ഇതൊരു ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ഇടങ്ങറായിട്ടാണ്. അപ്പോൾ ശരിക്കും ഭ്രാന്തും ദേഷ്യവും എന്തല്ലോ വന്ന്, എന്താ പറയുക, ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി. ഞാൻ റൗണ്ട് ഷേപ്പിലെല്ലാം ആക്കിയതായിരുന്നു, അത് ഷേപ്പൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല. അവസാനം ഞാനൊരു സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്ത് ഒരു ചെറിയ കേക്ക് പോലെ ആക്കി. പിന്നെ ടേസ്റ്റ് നല്ല തന്നെ ആയിരുന്നു കേട്ടോ, നല്ല സാധാരണ ചോക്ലേറ്റ് കേക്കിൻ്റെയൊക്കെ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയ റിസ്കിനെ കുറിച്ചിട്ട് ആളോട് ഷെയർ ചെയ്തപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞ് ഇനിയിപ്പോൾ വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, സാധാരണ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും കാക്കുവിന് ഇഷ്ടമുള്ള ഫുഡൊക്കെ ആക്കലുണ്ട്. അപ്പോൾ രാത്രി എന്തായാലും നമുക്കൊരു ഔട്ടിങ്ങൊക്കെ ആക്കാം, അപ്പോൾ പുറത്തുനിന്ന് ഫുഡാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മുടെ മലക്കിയ ബീച്ചിലേക്കാട്ടാ. മലക്കിയ ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു ടൈമിലെല്ലാം ഇടയ്ക്കിടയ്ക്കെല്ലാം വന്നിരുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് കൊറോണ ഒക്കെ ആയപ്പോൾ ഇത് ക്ലോസ് ആക്കിയിട്ടിട്ടാ. അതിനുശേഷം നമ്മളങ്ങനെ വരവൊക്കെ കുറഞ്ഞതാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ് മലക്കിയ പോവാന്ന്, അങ്ങനെ ഇങ്ങോട്ട് തിരിച്ച്. അങ്ങനെ നമ്മൾ ഫുഡും പാഴ്സലാക്കിയിട്ടുണ്ട്, എന്നിട്ട് അതിവിടെ വന്നിട്ട് കഴിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ തിരക്കില്ലാത്തൊന്നും നോക്കണ്ട, ഒരു 4-7 ആ ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് തിരക്കുണ്ടാവലുണ്ട് നമ്മളെ മലയാളീസും അറേബ്യൻസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി സ്പെഷ്യൽ ഡേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലും ഇതുപോലെ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു നിമിഷവും നിങ്ങൾ പാഴാക്കരുത്. അതിനെ എങ്ങനെയെങ്കിലും ചെറിയ തോതിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സെലിബ്രേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആവാനും എൻജോയ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇൻഷാല്ലാ അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.